ഇന്നത്തെ എപ്പിസോഡിൽ ഞാനൊരു പിക്കിളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് മാങ്ങ ഇഞ്ചി വെച്ചിട്ട്. ഇത് കണ്ടാൽ ഇഞ്ചി പോലെ ഇരിക്കും, എന്നാൽ ഇതിനൊരു പച്ച മാങ്ങയുടെ ഒരു ഫ്ലേവറും ഒരു സ്മെല്ലും ഒക്കെയാണുള്ളത്. ഇഞ്ചിയുടെ ആ ഒരു കുത്തൽ വളരെ കുറവാണ്. ഇത് വെച്ചിട്ട് നമുക്ക് പിക്കിൾ ഉണ്ടാക്കാം, അതേപോലെ കിച്ചടി ഉണ്ടാക്കാം. ഞാൻ മുന്നേ ഒരു എപ്പിസോഡിൽ ഈ മാങ്ങാഞ്ചി വെച്ചിട്ട് കിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ മാങ്ങാഞ്ചി വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൂ, അതേപോലെ വളരെ എളുപ്പത്തിൽ ഒരു പിക്കിൾ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് മാങ്ങാഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അത്ര ഖനമുള്ള തൊലിയൊന്നുമല്ല, നമുക്ക് വേഗം ഇതുപോലെ ചുരണ്ടി തൊലി കളയാവുന്നതാണ്. ഞാനിപ്പോൾ മാങ്ങാഞ്ചി മുഴുവനും തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ വളരെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒന്നുകിൽ ഒരു ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് അതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കഴിവതും ചെറുതായിട്ട് പൊടി പോലെ നമുക്ക് ഇതിനൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഗ്രേറ്റർ വെച്ചിട്ടാണ് ഇതിപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു അതിൻ്റെ വലിയ ഹോളിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ തീരെ ചെറിയ പീസാവില്ല, നമുക്കൊരു മീഡിയം സൈസിലുള്ള പീസായിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതേ സൈസിലുള്ള പീസായിട്ടും വേണം നമുക്കിതിനെ അരിഞ്ഞെടുക്കാനായിട്ട്. കൈകൊണ്ട് ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഗ്രേറ്റർ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിന് അതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. മാങ്ങാഞ്ചി മുഴുവൻ ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരു യൂണിഫോം സൈസിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രേറ്റർ ഇല്ലെങ്കിൽ കൈകൊണ്ട് ചെയ്താലും കുഴപ്പമില്ല. ഇനി നമ്മൾക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന പുളിയൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ആ പുളിവെള്ളമാണ് നമ്മൾ ഈ ഒരു പിക്കിൾ ഉണ്ടാക്കാൻ അതിലേക്ക് ചേർക്കുന്നത്. പുളി ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളത്തിലേ കുതിർത്തി വെച്ചിരുന്നുള്ളൂ, അധികം വെള്ളം വേണ്ട. നമുക്ക് കുറച്ച് കട്ടിയുള്ള പുളിവെള്ളം കിട്ടുകയാണെങ്കിലാണ് അതാണ് നല്ലത്. അത് നല്ലപോലെ പിഴിഞ്ഞ് നമുക്കൊരു അരിപ്പേ കൂടെ അരിച്ചെടുക്കാം. കുറുകിയിരിക്കുന്ന പുളിവെള്ളമാണ് നല്ലത്, കാരണം നമുക്ക് ഈ വെള്ളം പിക്കിളിന് ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് അതിനെ മുഴുവനും ഒന്ന് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ടുള്ള പുളിവെള്ളം ഉണ്ടാക്കാം. അപ്പോൾ പുളിവെള്ളം തയ്യാറായി. നമുക്കിനി ഒരു പാൻ വെച്ചിട്ട് കടുക് വറക്കാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നല്ലെണ്ണ മുഴുവൻ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുക് ഇതിലിട്ട് പൊട്ടിക്കണം. കടുക് മുഴുവൻ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുമന്ന മുളകും കരിവേപ്പില ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് വറക്കാം. Thank you.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാഞ്ചി ചേർക്കണം. മാങ്ങാഞ്ചി ചേർത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന വരെ ഈ എണ്ണയിലിട്ട് നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. മാങ്ങാഞ്ചി നല്ലപോലെ വെന്ത് ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇതിനെ വഴറ്റിയെടുക്കണം. നമ്മൾ വളരെ കനം കുറച്ചായിട്ടാണ് അത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് കാരണം അധിക സമയം വേണ്ടി വരില്ല. എന്നാൽ നമ്മൾ ഒരു മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. ഇത് കരിഞ്ഞൊന്നും പോകരുത്. മാങ്ങാഞ്ചി ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി മുരിഞ്ഞു വരുന്നുണ്ട്. ഇതിപ്പോൾ നല്ലപോലെ അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം പോയിട്ട് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പുളിവെള്ളവും മുളക് പൊടിയൊക്കെ ചേർക്കണം. മാങ്ങാഞ്ചി ഇപ്പോൾ നല്ലപോലെ മുരിഞ്ഞ് നല്ല ഫ്രൈ ആയ പോലെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനിയിപ്പോൾ ഘീ ഒന്ന് കുറച്ചിട്ട് പുളിവെള്ളവും അതേപോലെ മുളക് പൊടിയും ചേർക്കണം. ഇത് എത്ര മുരിച്ച് കിട്ടുന്നോ അത്രയും അത് കൂടുതൽ നാള് കേടുകൂടാണ്ട് ഇരിക്കും. ഇനി ഞാൻ ഘീ കുറച്ചിട്ട് ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർക്കാൻ പോവാണ്. പുളിവെള്ളം ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഞാൻ മുളക് പൊടിയും കൂടെ ചേർക്കാൻ പോവാണ്. മുളക് പൊടി ചേർക്കുമ്പോൾ കരിഞ്ഞു പോവാണ്ട് സൂക്ഷിക്കണം. എല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കാം. എരിവൊക്കെ അവരവരുടെ പാകത്തിന് ചേർത്താൽ മതി. അതേപോലെ ഞാൻ ഇപ്പോൾ ശർക്കര ചേർക്കേണ്ട ശർക്കരയും ഇപ്പോൾ ഓരോരുത്തർക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാൻ പോവാണ്. മുളകിൻ്റെയും അതേപോലെ പുളിയുടെയൊക്കെ ആ ഒരു പച്ച ചുവ മാറുന്ന വരെ നമുക്കിതിനെ എതിരിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരഞ്ച് മിനിറ്റ് ഇതുപോലെ നമ്മൾ ഇളക്കി കഴിയുമ്പോഴത്തേക്കും ആ പുളിയുടെയും അതേപോലെ മുളക് പൊടിയുടെയൊക്കെ ആ പച്ച ചുവ മാറും. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ശർക്കര ചേർക്കണം.
മുളകിൻ്റെ ഒക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പൊടി ചേർക്കാം. ശർക്കര ചേർത്ത് അത് നല്ലപോലെ ഉരുകി ആ മാങ്ങായിഞ്ചിയിൽ നല്ലപോലെ അതിൻ്റെ രുചി പിടിക്കുന്ന വരെ നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൽ ഒരു 8 to 10 minutes വരെ ഇളക്കണം. എന്നാലേ ആ മാങ്ങായിഞ്ചിയിലേക്ക് എല്ലാത്തിൻ്റെയും ആ രുചി പിടിക്കുകയുള്ളൂ. കരിഞ്ഞു പോവാണ്ട് പ്രത്യേകം സൂക്ഷിക്കുകയും വേണം. ഞാനിതിലേക്ക് ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പൊടി ചേർക്കാൻ പോവാണ്. ഇതിപ്പോൾ ഓർഗാനിക് ജാഗറി പൗഡറാണ്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ വലിയ ശർക്കരയുടെ ക്യൂബാണെങ്കിലും നമ്മളതൊന്ന് ചെറുതായിട്ട് പൊടിച്ച് ഇതിലേക്ക് ചേർത്താലും മതി. ശർക്കര ചെറുതായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ആ മാങ്ങാഞ്ചിയിലേക്ക് അതിൻ്റെ രുചി വരും. നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു 8 to 10 minutes വരെ നമുക്കൊന്ന് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ശർക്കര നല്ലപോലെ ഇപ്പോൾ ഉരുകി മാങ്ങാഞ്ചിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഉരുവാപ്പൊടിയും അതേപോലെ കായപ്പൊടിയും കൂടെ ചേർത്തൊന്ന് നല്ലപോലെ ഇളക്കാം. ഇതിപ്പോൾ അധികം വെള്ളമൊന്നും ഉള്ളൊരു പിക്കിളല്ല, ഇത് നമ്മൾ തൊക്കെന്ന് പറയും, അധികം വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു പിക്കിള്. തീ നല്ലപോലെ കുറച്ച് വെച്ച് നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി അതേപോലെ കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ച് എണ്ണയും എരിവും ഒക്കെ ചേർക്കണം. അതേപോലെ എണ്ണ കൂടുതൽ ചേർക്കും തോറും ഇത് കേടാവാണ്ട് ഇരിക്കും. ഇപ്പോൾ മാങ്ങാഞ്ചി പിക്കിൾ അങ്ങനെ തയ്യാറായിട്ടുണ്ട്. ഇതിനിപ്പോൾ പാകത്തിന് എരിവും പുളിയും എല്ലാം ഉണ്ട്, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ അതിൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ കേട് കൂടാണ്ട് കുറച്ചധികം ദിവസം അത് ഇരിക്കും. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒരു ഗ്ലാസ് ബൗളിലേക്കോ അല്ലെങ്കിൽ ഒരു സെർവിങ് ഡിഷിലേക്കോ മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ ഇഞ്ചി പിക്കിൾ തയ്യാറായി. പിക്കിൾ അല്ലെങ്കിൽ തൊക്കെന്ന് നമുക്ക് പറയാം, കാരണം ഇതിൽ തീരെ വെള്ളവും ഇല്ലാണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിലെ കുട്ടികൾക്ക് നല്ലപോലെ ഇഷ്ടം, കാരണം ഇതിൽ ശർക്കരയുണ്ട്, അതിൻ്റെ ആ മധുരവും പുളിയും എരിവുമൊക്കെ കൂടെ കുട്ടികൾക്കും ഇഷ്ടമാവും. നമുക്കിത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു പിക്കിളാണ്. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. മാങ്ങാഞ്ചിക്ക് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്, നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതേപോലെ സ്കിൻ പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ മാങ്ങാഞ്ചി വളരെ നല്ലതാണ്. അത് പിക്കിളായിട്ടോ അല്ലെങ്കിൽ കിച്ചടി ആയിട്ടോ ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്.